പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. 2022 ആണ്ടിലെ ക്രിസ്മസിന് നമ്മളെല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസ് ആത്മീയമായ ഒരു കാര്യം മാത്രമായിട്ട് ഒതുങ്ങുന്നില്ല. കാരണം ദൈവം മനുഷ്യനോട് ഒത്തുവസിച്ചുകൊണ്ട് മനുഷ്യനെ ദൈവത്തിൻ്റെ പ്രഭയിലേക്ക് ഉയർത്താൻ വന്നതാണ് ക്രിസ്മസിൻ്റെ രഹസ്യം. നമ്മുടെ കുറവുകൾ, നമ്മുടെ കറകൾ, മാനുഷിക മാലിന്യങ്ങളൊക്കെ മാറ്റി നമ്മളെ പ്രകാശിതരാക്കുവാൻ വേണ്ടി പ്രകാശം തന്നെ യേശു ഭൂമിയിലേക്ക് വന്നു എന്നാണ് യോഹന്നാന്റെ സുവിശേഷം നമുക്ക് തരുന്ന സന്ദേശം. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് നമുക്ക് എല്ലാവർക്കും വലിയ ആനന്ദമാണ്. വിശ്വാസികൾക്ക് അവിടെ തിരുക്കർമ്മങ്ങൾ, പ്രാർത്ഥനകൾ, ആഘോഷങ്ങൾ എല്ലായിടത്തെല്ലാം, പട്ടണങ്ങളിലും അതുപോലെ തന്നെ നഗരങ്ങളിലും വ്യാപാരശാലകളിലുമെല്ലാം കച്ചവടവും പങ്കുവെക്കലും സദ്യയും സന്തോഷവും ടൂർപോക്കലും ഒക്കെയാണ്. അപ്പോൾ ക്രിസ്മസ് എല്ലാവർക്കും എല്ലാ തലങ്ങളിലും തരുന്ന സന്തോഷം, ആനന്ദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കൂട്ടായ്മയുടെ, പങ്കുവെക്കലിൻ്റെ സന്ദേശമാണ്. അതോടൊപ്പം തന്നെ ഇത് മനുഷ്യൻ തരുന്നൊരു സന്തോഷമല്ല, ദൈവം മനുഷ്യനോടൊത്ത് വന്നതുകൊണ്ട് മനുഷ്യൻ ലഭിച്ച ഒരു സ്വർഗീയ സന്തോഷമാണ്. അത് നമ്മൾ അംഗീകരിക്കണം. അതുകൊണ്ട് 2022 ക്രിസ്മസിൻ്റെ സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, പങ്കുവെക്കലിൻ്റെ വലിയ ആനന്ദം എല്ലാവർക്കും നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അത് സംലഭ്യമാകട്ടെ. എല്ലാവർക്കും അത് പങ്കുവെച്ച് അനുഭവിക്കാൻ സാധിക്കട്ടെ. അതുവഴി 2023 അനുഗ്രഹദായകമായ നല്ല വർഷമായിരിക്കട്ടെ എന്നും ആശംസിക്കുന്നു.